ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു സഫാസ് ഡ്രീംസ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കളറൊന്നും ചേർക്കാതെ തന്നെ ചിക്കനും വെജിറ്റബിളും വെച്ച് നല്ല ഭംഗിയുള്ളൊരു പൂക്കളം കേക്കാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, ഓളം ഓപ്ഷനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരു 250 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലെമൺ ജ്യൂസ് 1 ടീസ്പൂൺ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ, പിന്നെ മുളക് പൊടി 1 ടീസ്പൂൺ, പിന്നെ ചിക്കൻ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ ഉപ്പ് പാകത്തിന്, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ. അപ്പോൾ നമ്മളിന്ന് ഈ ചിക്കനിലേക്ക് ആ ലെമൺ ജ്യൂസ് മുഴുവനായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മറ്റ് മസാലപ്പൊടികളും ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കൻ മസാലപ്പൊടി 1 ടീസ്പൂണും അതിലേക്ക് ഗരം മസാലപ്പൊടി 1 നുള്ളുമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് മസാല പിടിപ്പിച്ച് വെക്കുക. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ കാബേജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ 1 കപ്പ് കാബേജിലേക്ക് നമ്മൾ 1/2 കപ്പ് ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ വയലറ്റ് കാബേജാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തരുള്ള ഇതിനനുസരിച്ചിട്ടുള്ള കാബേജ് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വെള്ള കാബേജ് എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ 2 ടേബിൾ സ്പൂണ് മയോണൈസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ മയോണൈസിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മളിതിൽ ഇടുന്നില്ല, വീഡിയോ ലോങ് ആവേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ അത് അടുത്ത റെസിപ്പി ആയിട്ട് ഇടാം. ഇനി നമ്മൾ സുർക്ക ഒഴിച്ചിട്ടെടുത്തിട്ടുണ്ട്, സുർക്കയും കുരുമുളക് പൊടിയും. അപ്പോൾ സുർക്ക 2 ടീസ്പൂണും കുരുമുളക് പൊടി 1 ടീസ്പൂണും ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി മയോണൈസിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്ത കാരണം ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം പാകത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതുപോലൊരു കേക്ക് ബോർഡ് എടുത്തിട്ട് നമ്മൾ അതിന്മേൽ മയോണൈസ് ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് വെക്കുക. പിന്നെ നമ്മൾ ആ ഒരു ബ്രൗൺ പാർട്ട് കളഞ്ഞിട്ടുള്ള ബ്രെഡ് എടുത്തിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കുക. നമ്മൾ 2 പാക്കറ്റ് ബ്രെഡാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ സാധാ കേക്കൊക്കെ വെറ്റ് ചെയ്യാൻ ഷുഗർ സിറപ്പ് ഉപയോഗിക്കുന്നത് പോലെ ഇതുപോലെ മയോണൈസും പാലും ചേർത്ത് ആ ഒരു മിക്സ് കൊണ്ട് നമ്മളിതൊന്ന് വെറ്റ് ചെയ്തെടുക്കുകയാണ്, സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമ്മൾ അടുത്തതായിട്ട് നമ്മുടെ വെജിറ്റബിൾ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു ഹാഫ് പാർട്ട് ഈ ഒരു ലെയറിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ 3 ലെയറാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് മുഴുവനായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുത്ത ഒരു ചിക്കൻ ഇതിൻ്റെ മുകളിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ചിക്കൻ്റെയും നമ്മൾ ഹാഫ് പാർട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ സെക്കൻഡ് ലെയർ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബ്രെഡ് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മുന്നേ ചെയ്തെടുത്ത പോലെ ആ ഒരു വെജിറ്റബിൾ മിക്സും ചിക്കനും കൂടെ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ 3rd ലെയറാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബ്രെഡിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് ചെറുതും വലുതായ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വലുപ്പത്തിലുള്ള കേക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ ബാക്കിയുള്ള മയോണൈസ് നമ്മളൊരു ക്രീം പോലെ ഇതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലൊരു സ്പാച്ചിൽ വെച്ചിട്ട് നമ്മളതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് മുകളിൽ വെജിറ്റബിൾ വെച്ചിട്ട് നമ്മൾ ഗാർണിഷ് ചെയ്യണ കാരണം അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്റ്റ് ആയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഇതുപോലെ ഒരു റൗണ്ടിലുള്ളൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ആ ഒരു പൂക്കളത്തിൻ്റെ ഡിസൈൻ ഇടുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ 4 ഭാഗം ഈ ചുറ്റുഭാഗത്തായിട്ട് നമ്മൾ ഈ ഒരു വൈറ്റ് ക്യാബേജ് വെച്ചിട്ട് അതൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒരു ബാക്ക്ഗ്രൗണ്ട് ഫീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ നിങ്ങൾക്കാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിതൊരു ഐഡിയക്ക് അനുസരിച്ചിട്ട് ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഈ ഒരു 4 ഭാഗത്തായിട്ടും ചെയ്തെടുക്കുക, അടിഭാഗത്തും എല്ലാം ചെയ്തെടുക്കുക. പിന്നെ നമ്മളതൊന്ന് പ്രസ്സായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇത് നമ്മൾ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ഇഷ്ടമുള്ള തരത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാ നമ്മൾ ഓരോ വെജിറ്റബിൾസ് വെച്ചിട്ട് ഇതുപോലൊരു പൂക്കളം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പറയുന്നത് നമ്മുടെ വൈറ്റ് കാബേജ് ആണ്. പിന്നെ ഇത് ക്യാരറ്റ്, പിന്നെ ഇത് വയലറ്റ് കാബേജ് ആണ്. അതുപോലെ തന്നെ പച്ച ക്യാപ്സിക്കം, പിന്നെ റെഡ് ക്യാപ്സിക്കം, പിന്നെ ഇതെന്ന് പറയുന്നത് യെല്ലോ ക്യാപ്സിക്കം ആണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പൂക്കളം കേക്കാണിത്. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള കേക്കാണിത്. കളറൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുറേ വെജിറ്റബിൾസ് ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. താങ്ക് യു.